ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. മൊത്തത്തിൽ മുടിയും എല്ലാം കുളമായിട്ടാണ് ഇരിക്കുന്നത്. എന്തിലാവട്ടെ, കാരണം ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ മുടി ചെയ്തത് മൊത്തം കുളമായിപ്പോയി. ഈ ഒരു ഭാഗം മാത്രം ഇപ്പോഴും ഓക്കെ ആയിട്ടിരിക്കുന്നുണ്ട്, ഈ ഒരു ഭാഗം പോയിട്ടുണ്ട് കംപ്ലീറ്റ്ലി. സോ അതിനല്ല നമ്മളിപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനായിട്ടുള്ളത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും വെഡ്ഡിങ് വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫി ആർക്കെങ്കിലും വേണം എന്നുണ്ട് എന്നുണ്ടെങ്കിൽ, കാരണം കുറേ പേര് പ്രൊഫഷണൽസിനെ തേടി പോകുന്ന ആൾക്കാരാണ്. ഇപ്പോൾ നമുക്ക് ഇൻസ്റ്റഗ്രാമിലും ഒക്കെ പരിചയമുള്ള, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മൾ ഭയങ്കര ഹൈപ്പ് കണ്ടിട്ടുള്ളവരൊക്കെ തേടി പോകുന്നവരാണ്. പക്ഷേ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വെഡ്ഡിങ് വീഡിയോഗ്രാഫർ ഉണ്ട്, നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. അപ്പോൾ ആ ചേട്ടൻ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരാളാണ്, എന്തുകൊണ്ടും എനിക്ക് എൻ്റെ യൂട്യൂബിൽ ഷെയർ ചെയ്യാൻ തോന്നി. സോ ഞാനത് ഷെയർ ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വെഡ്ഡിങ് വീഡിയോയോ സംതിങ് അങ്ങനെ എന്ത് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിലും ഇവർ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, ഇവർ തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത്, വേറൊരാളുടെ അടുത്ത് കൈമാറി പോകുന്നില്ല. സോ എന്താ പറയുക, ആ ചേട്ടനും ചേട്ടൻ്റെ ഭാര്യയും രണ്ടുപേരോട് ഒന്നിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്, മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഭയങ്കര നല്ല കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ വീഡിയോസോ അല്ലെങ്കിൽ ഫോട്ടോസോ എന്തെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അവരുടെ നമ്പർ കൊടുത്തേക്കാം, കൂടാണ്ട് ഞാൻ കമൻറ്റ് സെക്ഷനിൽ അത് പിൻ ചെയ്തോടെ ഇട്ടേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും ഇപ്പോൾ ആരിൽ നോക്കിക്കൊണ്ട് നടക്കുകയാണോ, വെഡ്ഡിങ് സീസണൊക്കെ ആണോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും നോക്കിക്കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. സോ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ഞാൻ പറഞ്ഞു 21 ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ തുടങ്ങാം, ഒത്തിരി ലാഗ് ഒന്നും ആക്കുന്നില്ല. ജർമ്മനിയിൽ വരാൻ ടോട്ടൽ എത്ര എക്സ്പെൻസ് ആകും എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഡിപ്പെൻഡ്സ് ഓൺ ഇതാണ്. കാരണം FSCന് വന്നെങ്കിലും നഴ്സിങ്ങിന് വന്നെങ്കിലും പിന്നെ ബാച്ചിലേഴ്സോ മാസ്റ്റേഴ്സിനൊക്കെ വന്നെങ്കിൽ ഡിഫറെൻറ്റ് എന്താ എക്സ്പെൻസസ് ആയിരിക്കും. കാരണം ഇപ്പോൾ FSCന്റെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ FSCന്റെ പ്രോസസ്സിന് നിങ്ങളൊരു പേ ചെയ്യണം. ഇപ്പോൾ ഏജൻസി വഴി വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഏജൻസിക്കാർക്ക് ഒരു ഇത്ര എമൗണ്ട് എന്ന് പറഞ്ഞിട്ടായിരിക്കും നിങ്ങൾ പേ ചെയ്യുന്നത്. കാരണം എന്നെ ഇപ്പോൾ കുറേ പിള്ളേർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായത് ഒരു ഇത്ര എമൗണ്ട് ഏജൻസിക്കാർക്ക് കൊടുക്കുന്നു. സോ ഒരു ഇത്ര എമൗണ്ട് ഏജൻസിക്കാർക്ക് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഫ്ലൈറ്റ് ടിക്കറ്റ്, പിന്നെ വിസയുടെ ഫീ വരും, പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ, ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പെടുന്ന എക്സ്പെൻസ് ആണല്ലോ. പിന്നെ അതുമല്ല ഇവിടുത്തെ ഒരു മാസത്തെ ചിലവിന് വേണ്ടി നമ്മൾ ഒരു ഇച്ചിരി എമൗണ്ട് കയ്യിൽ കരുതണം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു 3 ലക്ഷം രൂപ ഏകദേശം വരായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം ഞാൻ നാട്ടിൽ നിന്ന് പിള്ളേരെ കൊണ്ടുവരുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട് വരാനായിട്ട്. അപ്പം എനിക്ക് അതിൽ നിന്ന് മനസ്സിലായത് ഇവർക്ക് ഓൾ അറൗണ്ട് ഒരു എക്സ്പെൻസ് വരുന്നത് 2 ലക്ഷത്തിൻ്റെ താഴെയായിരിക്കും. 2 ലക്ഷത്തിൻ്റെ താഴെയായിരിക്കും. അതല്ലാണ്ട് ബാക്കിയുള്ളവരുടെ കേസസിൽ എനിക്കറിയില്ല. ഹൗസ് ബിൽഡിങ്ങിൻ്റെ കാര്യം എനിക്ക് കറക്റ്റ് അറിയില്ല, കാരണം ട്രാൻസ്ലേഷന് കൊടുക്കണം, അതിന് കൊടുക്കണം, ഇതിന് കൊടുക്കണം, അതിനൊക്കെ ക്യാഷ് പോവായിരിക്കും. സോ അതിൻ്റെ ഒന്നും കേസ് എനിക്കറിയില്ല. എങ്ങനെ വന്നാലും ഒരു 2 to പിന്നെ മാസ്റ്റേഴ്സിൻ്റെയൊക്കെ അത് വരുമ്പോൾ എനിക്ക് ഒട്ടും അറിഞ്ഞൂടാ, കാരണം പൈസയൊക്കെ നമ്മൾ ബ്ലോക്ക്ഡ് കാണിച്ചിട്ടൊക്കെ ആയിരിക്കും വരേണ്ടത്. അപ്പം ഇതായിരിക്കും ഒരു ടോട്ടൽ എക്സ്പെൻസ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു ഇത്ര സംഭവങ്ങളാണ് അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പം നമുക്ക് ആലോചിച്ച് നോക്കിയിട്ട് ഏകദേശം മനസ്സിലാവും. ടിക്കറ്റൊക്കെ ഡിപ്പെൻസ് ഓൺ ടൈം ആണല്ലോ. ഓക്കെ, എൻ്റെ FSC മന്ത് എത്ര മാസത്തേക്കാണ്, അതായത് എത്ര മാസത്തേക്കാണ് ഞാൻ FSC എടുത്തിട്ടുള്ളത്? ആക്ച്വലി ഞാൻ 12 മാസത്തെ കോൺട്രാക്റ്റിലാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷേ ഞാൻ 12 മാസം കംപ്ലീറ്റ് ചെയ്യുന്നില്ല. ഞാൻ നവംബർ 1 ഇവിടെ വന്നത്. 2022 നവംബർ 1 എൻ്റെ FSC സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ മെയ് ആവാൻ പോകുന്നു. മെയ് 1 തീയതി അടുത്ത തിങ്കളാഴ്ചയാണ് ആവുന്നു, ഉടനെ ആകും. അപ്പോൾ ഏകദേശം 6 മാസമായി. എനിക്കിപ്പോൾ വേണമെങ്കിൽ ബ്രേക്ക് ചെയ്യാം, പക്ഷേ എനിക്ക് ഒരു ഹൗസ് ബിൽഡിംഗ് ഫ്ലാറ്റ്സ് ഏപ്രിലിൽ പോസിബിളായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. സോ ഞാൻ ഇവിടെ തന്നെ ഓഗസ്റ്റിൽ എനിക്കൊരു ഫ്ലാറ്റ്സ് കിട്ടി. സോ എൻ്റെ ഒക്ടോബർ 31 ആവും എൻ്റെ കോൺട്രാക്റ്റ് തീരാനായിട്ട്. അപ്പോൾ അതിന് മുന്നേ എനിക്ക് ജൂലൈ ലാസ്റ്റിന് എനിക്ക് എൻ്റെ കോൺട്രാക്റ്റ് ഇവർ ക്ലോസ് ചെയ്ത് തരും. എനിക്കിപ്പോൾ ഓഗസ്റ്റിൽ നഴ്സിങ്ങിന് കയറാം. അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അത് ഓരോ ആൾക്കാർക്കും ഡിഫറെൻ്റ് ആയിരിക്കും. ചിലർ 12 മാസം കംപ്ലീറ്റ് ചെയ്യും, ചിലർ 18 മാസം വരെ ചെയ്യും, ചിലർ 6 മാസം വരെ ചെയ്യും, ചിലരായിട്ട് ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്യും. അതൊക്കെ ഓരോ ആൾക്കാർക്കും ഡിഫറെൻ്റ് ആണ്. നമുക്കിപ്പോൾ ഒരു പൊസിഷൻ കിട്ടിയാൽ നമുക്ക് അതിന് മുന്നേ ബ്രേക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഏവൻ സ്പ്രഹന് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അതാണ് 3ാമത്തെ ക്വസ്റ്റ്യൻ. ഞാൻ എന്താ ഹെൽപ്പ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഷ്രൈബിന് ഇതൊക്കെ നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ കിട്ടാവുന്നുള്ളൂ. എനിക്കൊരിക്കലും നിങ്ങളെ വിളിച്ച് ഹെൽപ്പ് ചെയ്യുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം ജോലി അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം മെസ്സേജ് അയച്ചോ, ആർക്കും ഒരാൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്, എങ്ങനെ നമുക്ക് ഇത് ലാംഗ്വേജിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയണം എന്ന് ആലോചിച്ചിട്ട്, പക്ഷെ സമയം കിട്ടുന്നില്ല വീഡിയോ എടുക്കുക, അതുകൊണ്ടാണ് മെയിനായിട്ട് എടുക്കാത്തത്. അപ്പോൾ ഏവൻ സ്പ്രഹനെ ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുക. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പാണെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ.
പിന്നെ ഹൗസ് ബിൽഡിങ്ങിന് ഇവിടെ ഇപ്പോൾ ജർമ്മനിയിൽ നിലവിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്നാണ് ചോദിച്ചേക്കുന്നത്. ഉണ്ട്. ഇവിടെ ആളെ കിട്ടാനില്ല നഴ്സിങ്ങിന്, അതുകൊണ്ട് ഇവിടെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. എന്തുകൊണ്ട് ഞാൻ ജർമ്മനി തിരഞ്ഞെടുത്തു? അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, ഇതെനിക്ക് അത്ര പേഴ്സണലായിട്ട് തോന്നിയില്ല. മേ ബി എന്താ പറയുക, എല്ലാവരും ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ, അതുകൊണ്ട് ഞാനത് ഇത്ര പേഴ്സണലാക്കി എടുത്തില്ല. വൈ ജർമ്മനി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ജർമ്മനിക്ക് വരാൻ ഒരു പ്ലാനും ഇല്ലായിരുന്നു. ജർമ്മനിയുടെ സ്വപ്നങ്ങൾ പോലും ഇല്ലായിരുന്നു. അപ്പോഴാണ് എൻ്റെ കസിൻ എൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് ജർമ്മനി റെക്കമെൻഡ് ചെയ്യുന്നത്. വന്നിട്ട് പറഞ്ഞു ജർമ്മനി പോകും, ഇങ്ങനെ നഴ്സിംഗ് നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിനെപ്പറ്റി അന്വേഷിച്ച് ലാസ്റ്റ് ജർമ്മനി തിരഞ്ഞെടുത്ത് നോക്കി. ഇപ്പം ക്യാഷ് കൊടുക്കണ്ട, അത് നല്ലൊരു ഓപ്ഷനാണ്. ക്യാഷ് കൊടുത്ത് പഠിക്കണ്ട. പിന്നെ യൂറോപ്പാണ്, അപ്പോൾ നമുക്കിങ്ങനെ കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. അപ്പം എന്തുകൊണ്ടും നല്ലതാണല്ലോ എന്ന് ഓർത്തിട്ട് സെലക്ട് ചെയ്തു. A1 to B2 ഓൺലൈൻ ആണോ ഞാൻ പഠിച്ചത്? അതെ, A1 to B2 ഞാൻ ഓൺലൈനാണ് പഠിച്ചത്. മന്ത്ലി സേവിങ്സ്, സോറി, എനിക്ക് മാസത്തിൽ സേവിങ്സ് ഒന്നുമില്ല. കിട്ടുന്ന പൈസ മൊത്തം അടിച്ചു പൊളിച്ച് തീർക്കുന്നു, അവിടെ ജീവിക്കുന്നു. അതാണ് എൻ്റെ ഒരു രീതി. ഓക്കെ, എനിക്ക് സേവിങ്സ് ഇല്ല. ഞാൻ ഇതുവരെ സേവ് ചെയ്തിട്ടില്ല. മാസം ഒരു ഇത്ര എമൗണ്ട് കിട്ടും, അതിൽ നമുക്കിവിടെ ഒരു ഇത്ര എമൗണ്ട് ചിലവാകും. വേണമെങ്കിൽ ബാക്കി നമുക്ക് സേവ് ചെയ്യാം, അല്ലെങ്കിൽ വീട്ടിലേക്ക് അയച്ചു കൊടുക്കാം. ഇവിടെ ഞാനത് ചിലവാക്കും, അത്രേ ഉള്ളൂ. ബെറ്റർ ഗ്രാമർ റിവിഷൻ ക്ലാസ് ജർമ്മൻ്റെ ഏതാണ് നല്ലത്? എനിക്ക് അറിഞ്ഞൂടാ, യൂട്യൂബിലൊന്നും എനിക്ക് അറിഞ്ഞൂടാ ഗ്രാമർ റിവിഷൻ ഏതാ നല്ലതെന്നുള്ളതും. ഗ്രാമറൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്കൊക്കെ ഭയങ്കര പാടാണ്. എപ്പോഴും പല ഗ്രാമറും പിടുത്തമില്ല. ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഞാൻ പറയാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ലോൺലിനെസ് ഫീൽ ആക്കിയിട്ടുണ്ടോ? എനിക്ക് ലോൺലിനെസ് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് ഇവിടെ വന്നിട്ട്? ഓഫ് കോഴ്സ് ഉണ്ട്. ഇവിടെ വന്നിട്ട് ഫസ്റ്റ് 2 or 3 വീക്സ് ഞാൻ കിടന്ന് ഫുള്ള് കരച്ചിലായിരുന്നു, ഒരു പിടുത്തമില്ല. അന്ന് ഇവിടെ ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, നന്ദു ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ ആദ്യം വന്നപ്പോൾ കസിൻ്റെ വീട്ടിലായിരുന്നു. അവിടെയാണ് എല്ലാവരും ഉണ്ട്. 2 ദിവസം കഴിഞ്ഞ് തിരിച്ചും കൂടെ ഒന്നും ഇവിടെയാണെങ്കിൽ ആരും ഇല്ല, ഒരു സ്ഥലവും ഇല്ല, ഒന്നുമില്ല. എന്താ ഫുള്ളി ടോട്ടലി ഡൗൺ ആയി പോയിട്ടുണ്ടായിരുന്നു. ഹൈ ലെവലിൽ നിന്ന് ഞാൻ ടോട്ടലി ഡൗൺ ആയി താഴത്തേക്ക് വന്നായിരുന്നു. ഞാൻ ഭയങ്കര കരച്ചില്ല. വീട്ടിൽ വിളിക്കില്ല ഞാൻ, കാരണം വീട്ടിൽ വിളിച്ച് എനിക്ക് കരയാൻ പറ്റില്ല. ഞാൻ നന്ദുവിനെ വിളിക്കും, നന്ദുവിനെ വിളിച്ചിട്ടിരുന്ന് കരയും. ലാസ്റ്റ് ഏതോ ഒരു നിമിഷത്തിലൊരു 5-6 ദിവസമോ 2 ആഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ വിളിക്കുമ്പോൾ എനിക്ക് ഉള്ളിൽ വിഷമം കിടന്നിട്ട് ഇവരുടെ അടുത്ത് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ദേഷ്യം വരും. എൻ്റെ ഒരു ക്യാരക്ടറിൽ എനിക്ക് സ്വാഭാവികമായിട്ടും ദേഷ്യം വരും. ഇവർ ചോദിക്കുന്നതിന് തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഞാൻ കളിക്കുക. ലാസ്റ്റ് അവിടെ കിടന്ന് കരഞ്ഞു. അപ്പോൾ അവർക്ക് മനസ്സിലായി ഞാൻ ലോൺലിനെസ് ഇവിടെ ഫീൽ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം. അല്ലെങ്കിൽ ഞാൻ നന്ദുവിനെ വിളിക്കും, നന്ദുവിനെ വിളിച്ചിട്ട് കിടന്ന് കരയും. നന്ദു, എനിക്കിവിടെ പറ്റുള്ളടാ, എനിക്കിവിടെ വിഷമമാടാ എന്നൊക്കെ പറഞ്ഞ് കരയും. അപ്പോൾ അവൻ പറയാം, എന്നാൽ നീ ഒരു കാര്യം ചെയ്ത് നീ തിരിച്ചു വാ എന്ന് പറയായിരുന്നു കേട്ടോ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ബയോമെഡിക്കൽ എഞ്ചിനീയറിങ്ങിന് ഇവിടെ സ്കോപ്പ് ഉണ്ടോ എന്നുള്ളത്. ആക്ച്വലി എനിക്ക് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറിഞ്ഞുകൂടാ. കുറേ പേര് എൻ്റെ അടുത്ത് പലതിന് സ്കോപ്പ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നിലവിൽ എനിക്കതിനെപ്പറ്റി വലിയ അറിവില്ല. അപ്പോൾ ആരുടെ അടുത്തേലും ചോദിക്കാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും എനിക്കിവിടെ അങ്ങനെ ഒരു പരിചയമില്ല. പരിചയമുണ്ടെങ്കിൽ തന്നെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ അവിടെ ഫുള്ള് ജർമ്മൻകാരാട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുക ഇവിടെ നേഴ്സിംഗ് ആണ് ബെറ്റർ ഓപ്ഷൻ. കാരണം ആരും ഇല്ല അവിടെ നേഴ്സിംഗ് എടുക്കാൻ. അപ്പം നേഴ്സിംഗ് എടുക്കുന്നവർക്ക് അതിൻ്റെതായിട്ടുള്ള വാല്യൂ ഉണ്ടെന്നാണ് അവരെൻ്റെ അടുത്ത് പറയുന്നത്. ഞാൻ കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറേ പേര് കുറേ കോഴ്സിനെ പറ്റി എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഇതൊക്കെ ഞാൻ അവരുടെ അടുത്ത് ചോദിക്കും. അപ്പോൾ അവർ പറയും നേഴ്സിംഗ് ആണ് കുറച്ചുകൂടി നല്ലത് കമ്പയർഡ്. പിന്നെ പട്ടിപ്പണിയാണ്, അത് വേറൊരു കാര്യം. പിന്നെ പട്ടിപ്പണി ഇല്ലാത്തൊന്നും ഇല്ലല്ലോ, എല്ലാത്തിനും പട്ടിപ്പണിയുണ്ട്. പിന്നെ എൻ്റെ ജോബ് ആൻഡ് എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്. ജോബ് ആൻഡ് എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇങ്ങനെയൊന്നും പറഞ്ഞാൽ തീരുന്ന കാര്യമല്ല. അപ്പോൾ നമുക്കത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ ഒരു ക്വസ്റ്റ്യൻ ആണ്, ആർ യു സ്ട്രഗ്ലിംഗ് ബൈ സെമിനാർ? എനിക്ക് സെമിനാറിന് പോകുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. കാരണം ഫ്രീ ഫുഡ് കിട്ടും, നമുക്ക് ഫുഡ് ഉണ്ടാക്കണ്ട, റൂം ക്ലീൻ ചെയ്യണ്ട, കുറേ പേരുണ്ട് സംസാരിക്കാൻ. ഞാൻ കുറച്ചിങ്ങനെ സംസാരിക്കുന്ന ആളാണ്. അപ്പം എന്നെ നേരിട്ട് അറിയുന്നവർക്കറിയാം. അതായത് ആദ്യം കാണുന്നവരുടെ അടുത്തൊന്നും അങ്ങനെ മിണ്ടൊന്നുമില്ല. ഒരു 2-3 പ്രാവശ്യമൊക്കെ കണ്ടാൽ ഞാൻ ഭയങ്കര മിണ്ടല്ലായിരിക്കും. പക്ഷെ ഇവരുടെ അടുത്തൊന്നും ഞാൻ അങ്ങനെ മിണ്ടാറില്ല കേട്ടോ. കാരണം എനിക്ക് ആ ഒരു വൈബ് ഇതുവരെ കിട്ടിയിട്ടില്ല. സോ ഞാൻ അങ്ങനെ മിണ്ടാറില്ല. മിണ്ടും, പക്ഷേ അത്ര ഒരു ഇതില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, തിങ്സ് ദാറ്റ് യു അണ്ടർസ്റ്റാൻഡ് ക്യാൻ ഡു ഇൻ ജർമ്മനി. അതായത് എനിക്ക് മനസ്സിലായത്, എനിക്ക് ജർമ്മനി ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായ കാര്യങ്ങൾ. അപ്പോൾ എന്താ അല്ലിക്കട്ടെ, ഈ ജർമ്മനി ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് അങ്ങനെ ഇതുവരെ ഒന്നും തോന്നിയിട്ടില്ല. എനിക്കിപ്പോൾ വ്ലോഗ് എടുക്കാൻ ഒരു വെളിയിൽ പോകുമ്പോൾ അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് മടിയുള്ളൊരു കാര്യങ്ങളെന്ന് എനിക്ക് തോന്നുന്നത്. ക്യാമറ, എനിക്ക് വ്ലോഗ് എടുക്കാൻ പ്രശ്നമില്ല. എത്ര ആൾക്കാരുണ്ടെങ്കിലും ഞാൻ വ്ലോഗ് എടുക്കും. പിന്നെ ആൾക്കാർ സ്റ്റെയർ ചെയ്ത് നോക്കുവാണെങ്കിലും എനിക്ക് ആ പ്രശ്നം വരത്തില്ല. എനിക്ക് അങ്ങനെ ഒന്നും ഇതുവരെ ജർമ്മനിയിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അതായത് പേഴ്സണൽ ഇതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിയിട്ടില്ല. വേറെ എന്തെങ്കിലും ലോപരമായിട്ടുള്ള കാര്യങ്ങളാണ് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഇതുവരെ അങ്ങനെയുള്ള ഒന്നിനും പോയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ.
പിന്നെ FSA ക്ലാസ്സസ് ടഫാണ്. ആക്ച്വലി FSAക്ക് ക്ലാസ്സസ് ഇല്ല, ജസ്റ്റ് അതൊരു വർക്ക് മാത്രമാണ്, ക്ലാസ്സസ് ഇല്ല. സോ അത് ടഫല്ല. ജർമ്മൻ മനസ്സിലാകുമോ? ഓഫ് കോഴ്സ് ജർമ്മൻ മനസ്സിലാവും. ആദ്യം വരെ വെച്ച് പാടായിരിക്കും, പിന്നെ പിന്നെ മനസ്സിലായിക്കോളും. ഇവിടെ ഹൗസ് ബിൽഡിംഗ് ടൈമിൽ ഹെയർ ടാറ്റു അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ഒത്തിരി മുടി ടാറ്റു, മുടി കളർ അടിച്ചിട്ടുണ്ടെങ്കിൽ സീനാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആക്ച്വലി ജർമ്മനിയിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് ഇപ്പോൾ നോക്കിയാൽ അറിയാം, എൻ്റെ മുടി കളറാണ്. എൻ്റെ മുമ്പിലത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഫുള്ള് റെഡ് ആയിരുന്നു അടിഭാഗം ഫുള്ള്. അപ്പം ഞാൻ വെട്ടിക്കളഞ്ഞതാണ്, ഇപ്പം മുടി ഷോർട്ടാക്കിയതാ. അതിൽ ഇവിടെ ഫുള്ള് റെഡ് ആയിരുന്നു, അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്, അത് പോയിട്ടില്ല. സോ ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. മുടി കളർ അടിച്ചു എന്നോ ടാറ്റു അടിച്ചു എന്ന് ഓർത്തൊന്നും പ്രശ്നമില്ല. ഇപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന നഴ്സുമാരുടെ കയ്യും പുറവും മേലും ഫുള്ള് ടാറ്റു ഇല്ലാത്തൊരു ഭാഗം പോലും ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ആൾക്കാരാണ്. പിന്നെ സ്റ്റെഡ് അടിക്കുന്നവരുണ്ട്. ഇവിടെയൊക്കെ സ്റ്റെഡ് അടിച്ച കുറേ പേരുണ്ട്. അവിടെ മുടി നീട്ടി വളർത്തിയെന്ന് ഓർത്തോ ഒന്നും പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അബൌട്ട് യുവർ സെൽഫ്, എന്നെ പറ്റി ഇപ്പം എന്താ പറയുക, എൻ്റെ പേര് ലിസ്ന എന്നാണ്. എനിക്ക് ഇപ്പം 19 വയസ്സുണ്ട്. ഈ സെപ്റ്റംബറിൽ എനിക്ക് 20 വയസ്സാകും. പിന്നെ ഇപ്പം ഞാൻ ജർമ്മനിയിലാണ്. ഇനി ഓഗസ്റ്റിൽ ഇത് നഴ്സിംഗ് പഠിക്കാൻ കയറും. പിന്നെ ഇപ്പം എന്താ, ഇങ്ങനെയൊക്കെ പോകണം. എൻ്റെ വീട്ടിൽ ഉമ്മച്ചിയുണ്ട്, വാപ്പച്ചിയുണ്ട്, ഇക്ക ഉണ്ട്, അനിയനുണ്ട്, ഞാനുണ്ട്. ഞങ്ങൾ ഇത്രയും പേരാണ്. വേറെ ഇപ്പം എന്നെ പറ്റി എന്താ പറയുക, ഞാൻ ഭയങ്കര ബോൾഡാണ്, നല്ലൊരു കുട്ടിയാണ്. പിന്നെ തള്ളുന്നൊന്നുമല്ല കേട്ടോ, സത്യമാണ്. ഞാൻ ഭയങ്കര ബോൾഡാണ്, നല്ലൊരു കൊച്ചാണ്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. വേറെ ഒന്നും പ്രത്യേകിച്ച് എന്നെ പറ്റി എനിക്ക് പറയാൻ താല്പര്യമില്ല. ഓക്കെ. പിന്നെ ഇവിടുത്തെ റംസാനെ പറ്റി ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പെരുന്നാൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോഴും കൊതിയാവും എൻ്റെ വീട്ടിൽ പെരുന്നാൾ ആഘോഷിക്കും. കാരണം അതൊരു രസമാണ്. ഇപ്പം ഇല്ല, നിലവിൽ ഇപ്പം ഇല്ല, ഒരു 2-3-4 കൊല്ലം മുന്നേ വീട്ടിൽ പെരുന്നാൾ ആഘോഷിക്കുക. അന്ന് തറവാട് വീടുണ്ടായിരുന്നു, ഉമ്മച്ചിയുടെ വീടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോവും. ഈ അടിപൊളിയായിരുന്നു. എല്ലാ സ്വന്തക്കാരും കസിൻസൊക്കെ അങ്ങോട്ടേക്ക് വരും. നല്ല രസമാണ് പെരുന്നാൾ പൊടി കിട്ടുന്നതും. എല്ലാവർക്കും അറിയാമല്ലോ ആ ഒരു വൈബ്. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെരുന്നാൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉച്ചയിനായിരുന്നു എനിക്ക് പെരുന്നാളിൻ്റെ അന്ന് ഉച്ചയിനായിരുന്നു എനിക്ക് ഡ്യൂട്ടി. അപ്പം ഞാൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അഹമ്മദ്, ഞങ്ങളുടെ അവിടെ ഫ്ലിഗയിൽ മുസ്ലിംസ് ഉണ്ട്. അപ്പോൾ അഹമ്മദ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്, എൻ്റെ കൊളീഗാണ്. അപ്പോൾ അവൻ നോമ്പൊക്കെ പിടിച്ചായിരുന്നു കേട്ടോ. അവൻ എല്ലാം നോമ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. പാവം, നോമ്പ് പിടിച്ചിട്ട് പണിയെടുക്കും. നീ ചോദിക്കട്ടെ, നീ എങ്ങനെ പിടിക്കുന്നടാ നോമ്പ്? കാരണം നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ആണെങ്കിൽ 8 മണി വരെ. അപ്പോൾ 8 മണിക്ക് ഇവനെ നോമ്പ് എന്താണെന്ന് തുറക്കണം. അപ്പോൾ എങ്ങനെ പിടിക്കുന്നടാ നോമ്പെന്ന് ഞാൻ ചോദിക്കായിരുന്നേ. കാരണം ഫുഡ് കഴിക്കുന്നത് മടുക്കുവാണല്ലോ. അപ്പം പാവം പിടിക്കുമായിരുന്നു, എല്ലാം നോമ്പും പിടിക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവൻ ഞങ്ങൾക്ക് ഫ്ലീഗയിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് സ്വീറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബക്ലാവ അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. അതായിരുന്നു എൻ്റെ ഇവിടുത്തെ റംസാൻ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ വിഷു ആയപ്പോൾ എനിക്ക് അശ്വിൻ ചേട്ടൻ വിഷു കൈനീട്ടം തന്നായിരുന്നേ. അത് ഞാൻ പ്രത്യേകം പറയുന്നു. എനിക്ക് അശ്വിൻ ചേട്ടനും നന്ദും വിഷു കൈനീട്ടം തന്നായിരുന്നു കേട്ടോ. റംസാന് ഞാൻ ഒന്നും കൊടുത്തില്ല, അവർക്ക് ഞാൻ പെരുന്നാൾപ്പൊടി ഒന്നും കൊടുത്തില്ല കേട്ടോ. ഓക്കെ. പിന്നെ ഞാൻ വീട്ടിൽ പെരുന്നാൾപ്പൊടി കൊടുത്തിട്ടുണ്ടായിരുന്നു, അനിയനും എല്ലാവർക്കുമായിട്ട്. വേറെ എനിക്ക് അങ്ങനെ പെരുന്നാൾ പിന്നെ ഞാൻ തിരിച്ചു വന്ന വഴിക്ക് ഞാൻ ജോലി കഴിഞ്ഞിട്ട് തിരിച്ചു വരാം. അപ്പോൾ ഇവിടെ എവിടെയോ ഒരു പുറത്തുനിന്ന് വന്ന ആൾക്കാരുണ്ട്, അവർ മുസ്ലിംസാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, തട്ടൊക്കെ ഇട്ടൊരു പ്രായമായിട്ടുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ നടന്നു പോയതില്ല, ഇടയ്ക്ക് ഞാൻ കാണാറുണ്ട്. അപ്പം ഞാൻ തിരിച്ചു വന്ന വഴിക്ക് ഞാൻ സൈക്കിളും കൊണ്ട് വരാം. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും പുള്ളിക്കാരി ഇങ്ങനെ നടന്നു പോകും. അപ്പം ഞാൻ പറഞ്ഞു ഈദ് മുബാറക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ചിരിക്കുക എന്നെ നോക്കിയിട്ട്. ഓക്കെ. അപ്പം ജർമ്മൻ ഗ്രാമർ എനിക്ക് ഒട്ടും അറിയില്ലാത്തത് ഇപ്പോഴും ഏതാണ് എനിക്ക് ഒട്ടും അറിയില്ലാത്ത ജർമ്മൻ ഗ്രാമർ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആക്ച്വലി എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ജർമ്മൻ ഗ്രാമർ ഒന്നും എനിക്ക് ഇപ്പോഴും അറിഞ്ഞുകൂടാ. കാരണം ഇവിടെ നമ്മൾ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ജസ്റ്റ് എല്ലാം പഠിക്കുന്നു എന്നല്ലാണ്ട് ഇവിടെ നമ്മൾ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. പിന്നെയും ഷ്രൈബൻ ഇനി പഠിക്കാൻ കയറുമ്പോൾ യൂസ് ചെയ്യുമായിരിക്കും ഓരോ കാര്യത്തിനും. അല്ലാണ്ട് ഇപ്പം ഞാൻ എൻ്റെ ഡെയിലി ലൈഫ് കോൺവെർസേഷനിൽ എല്ലാ കാര്യങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. സോ കൊണ്ട് എനിക്ക് മിക്ക ഗ്രാമറും അറിയത്തില്ല. പിന്നെ എനിക്ക് ബുദ്ധിമുട്ട് തോന്നിയൊരു കാര്യമായിരുന്നു, നാട്ടിൽ വെച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ലാസൻ എന്ന് പറഞ്ഞ ഒരു ഇതുണ്ടല്ലോ, B1 അങ്ങാണ്ടത് പഠിക്കണമെന്ന് തോന്നുന്നു. അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് അന്നേരം ഒന്നും ലാസൻ വെച്ചിട്ട് ഞാൻ ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഇവിടെ ലാസൻ അല്ലാണ്ട് വായിൽ വേറൊന്നും വരുമോ ഇല്ല. കാരണം ചേഞ്ചസ് ആണ്. കാരണം അവിടെ നാട്ടിലൊക്കെ വെച്ച് വയലൊക്കെ സെറ്റപ്പായിട്ട് ഉപയോഗിക്കും. ഇവിടെ വരുമ്പോൾ വയലൊക്കെ ഉപയോഗിക്കാൻ വെച്ച് പാടാം. അതായത് പാടെന്ന് പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി തോന്നിയതാണ്. പറഞ്ഞു പോകുമ്പോൾ പറയേണ്ട മിസ്റ്റേക്ക് വരും. യൂസ് ചെയ്യുന്നതിന് പ്രശ്നമില്ല, മിസ്റ്റേക്ക് വരും. വെർബൊക്കെ സെക്കൻഡ് പൊസിഷനൊക്കെ കൊണ്ടുവിടും, അവൻ്റെ അല്ലേ വരണ്ടേ. അപ്പം അതൊക്കെ മാറിപ്പോവും ഇടയ്ക്കിടയ്ക്ക്. ലാസൻ ഇപ്പോൾ വായിൽ തുറന്ന ലാസൻ മാത്രമേ എനിക്കിവിടെ വരുള്ളൂ. അപ്പം അങ്ങനെ ഓരോ ഇതൊക്കെ ഉണ്ടാവും.
പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. ഇത്ര ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഞാൻ മെയിനായിട്ട് എടുത്തേക്കുന്നത്. പിന്നെ കുറേ പേര് FSCയുടെ കാര്യങ്ങൾ കുറേ അധികമായിട്ട് ചോദിക്കുന്നുണ്ട്, FSCയുടെ ഹൗസ് ബിൽഡിങ്ങിന്. ഇപ്പം ഇതിനെയൊക്കെ പറ്റി അറിയാൻ നിങ്ങൾ പേഴ്സണലി എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. കാരണം ഇൻസ്റ്റഗ്രാം ഞാൻ നോക്കുന്നുപോലും ഇല്ല, എനിക്ക് സമയമില്ല ഇൻസ്റ്റഗ്രാം നോക്കാൻ. ഇഷ്ടം പോലെ മെസ്സേജസ് വന്ന് കിടക്കുന്നുണ്ട്, എനിക്കൊന്ന് റിപ്ലൈ ചെയ്താന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കത് നോക്കാൻ സമയമില്ലാണ്ട് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് കൊടുത്താലും ഞാൻ കാണില്ല. ആകെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കയറുന്ന ആരുടെയൊക്കെ സ്റ്റോറി കാണാനും ഇച്ചിരി നേരം ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് റീൽസ് എന്തെങ്കിലും കണ്ടിട്ട് പിന്നെ ഞാൻ ഇറങ്ങി വരും. ഞാൻ ഒരു മെസ്സേജ് പോലും ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ നോക്കാറില്ല. പിന്നെ എനിക്ക് എന്തെങ്കിലും സ്റ്റോറി ഇടാനും റീൽ ഇടാനും പോസ്റ്റ് ഇടാനും, ഇത്രയാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കയറുന്നത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ അപ്പം അത് കാണും. കാരണം ജോലിയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തു നോക്കും വാട്സപ്പ്, അപ്പം അത് കുഴപ്പമില്ല. ഇൻസ്റ്റഗ്രാം അങ്ങനെയല്ലല്ലോ, ഞാൻ എടുത്തു നോക്കി ഉറപ്പായിട്ട് റീൽസിൻ്റെ പുറകെ അങ്ങ് പോകും, പിന്നെ മെസ്സേജസ് നോക്കാൻ നിൽക്കൂല. അപ്പോൾ അതുകൊണ്ട് FSCയുടെ ഒക്കെ ഡൗട്ട്സ് ഉള്ളവർ പേഴ്സണലി എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഒരു കുട്ടി Q&A. എല്ലാ കാര്യങ്ങളും തന്നെ ഞാൻ ഉൾപ്പെടുത്തിയെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയും മെസ്സേജ് ചോദിക്കാം, അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഇട്ടാൽ മതി, ഞാൻ നോക്കിയിട്ട് ഞാൻ റിപ്ലൈ തരാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഒരു വീഡിയോ. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.